ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് അരോണ ഫിഷിനെ പറ്റിയാണ്. ചൈനീസ് വിശ്വാസപ്രകാരം അവരിതിനെ ഒരു ലക്കി ഫിഷായിട്ടാണ് കാണുന്നത്. ഈ ഫിഷിന് ഏകദേശം 3 ഫീറ്റ് മുതൽ 5 ഫീറ്റ് വരെയാണ് ഗ്രോത്ത്. അക്വേറിയത്തിൻ്റെ കാര്യമാണെങ്കിൽ മിനിമം 250 ലിറ്റർ വെള്ളമാണ് ആവശ്യം. ടാങ്കിലാണെങ്കിൽ അക്വേറിയത്തിനേക്കാളിലും ബെറ്റർ ഗ്രോത്ത് കാണപ്പെടും. അരോണ ഫിഷിൻ്റെ ടെമ്പറേച്ചർ ലെവൽ പറയുവാണെങ്കിൽ 24 ഡിഗ്രി സെൽഷ്യസ് മുതൽ 28 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് കാണുന്നത്. pH ലെവൽ 6 മുതൽ 8 വരെയാണ്. ഇതൊരു ഹാർഡ് ഫിഷ് ആയതുകൊണ്ട് തന്നെ അധികം അസുഖങ്ങളൊന്നും വരില്ല. അരോണ ഫിഷിനെ ഇടുന്ന ടാങ്കിലാണെങ്കിലും അക്വേറിയത്തിലാണെങ്കിലും നല്ലൊരു ടോപ്പ്, അതായത് നല്ലൊരു റൂഫ് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതൊരു അഗ്രസീവ് ഫിഷ് ആയതുകൊണ്ട് തന്നെ അക്വേറിയത്തിൽ നിന്ന് വെളിയിലേക്ക് പുറത്തേക്ക് എടുത്ത് ചാടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. 2 ആഴ്ച കൂടുമ്പോൾ വെള്ളം മാറി ക്ലീൻ ചെയ്യണം. വെള്ളം മാറുമ്പോൾ 50% വെള്ളം മാറുക, കൂട്ടത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന വേസ്റ്റും നീക്കം ചെയ്യുക. അധികം വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു മീനല്ല അരോണ. അരോണ എന്ന ഫിഷിൻ്റെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ചെമ്മീൻ, പിന്നെ മീറ്റ് ടൈപ്പ് ഫുഡുകൾ. ചെമ്മീനൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ പാക്കറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും ചെമ്മീൻ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടയ്ക്കിടെയായിട്ട് രാവിലെയും വൈകിട്ടുമായിട്ടും ഒക്കെ ഇതിനിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കൂടെ നമ്മുടെ ചെറിയ ചെറിയ മീനുകളൊക്കെ, ഗപ്പി അങ്ങനെയൊക്കെയുള്ള മീനുകളുണ്ട്. പിന്നെ അല്ലാതെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഇല്ല, ഗപ്പിയുടെ ചെറുതോ അല്ലെ ഗോൾഡ് ഫിഷിൻ്റെ ചെറുതോ അങ്ങനെയൊക്കെയുള്ളത് ഇട്ട് കൊടുത്താൽ, ഒരു ഗപ്പിയൊക്കെ വലുതാണെങ്കിലും ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ അത് വെട്ടും, അതായത് അപ്പം തന്നെ കഴിക്കും. പെല്ലറ്റ് ഫുഡുകളൊക്കെ ഇതിന് കൊടുക്കാൻ പറ്റും. പക്ഷേ പെല്ലറ്റ് ഫുഡ് കൊടുക്കുമ്പോൾ ക്വാളിറ്റി കൂടിയ പെല്ലറ്റ് ഫുഡുകൾ വേണം ഇതിന് കൊടുക്കാൻ. വലിയൊരു ഫിഷ് ആയതുകൊണ്ട് തന്നെ സാധാരണ പെല്ലറ്റ് ഫുഡ് കൊടുത്താൽ ഇതിൻ്റെ വളർച്ച പെട്ടെന്ന് കാണിക്കില്ല. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അരോണയുടെ കളേഴ്സിനെ പറ്റിയാണ്. പല ടൈപ്പ് അരോണകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. പല കളേഴ്സ് ഉണ്ട്: റെഡ്, ബ്ലൂ, വൈറ്റ്, ഗ്രീന്, സിൽവറാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ വിറ്റ് പോകുന്ന ആ ഒരു കളറാണ്. മലയാളികളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിലക്കുറവും റേറ്റും കാര്യങ്ങളുമൊക്കെ സിൽവറിന് കുറവാണ്. പിന്നെ കാണാനും പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന ഒരു കളർ കൂടാണ് സിൽവർ. അരോണയെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ അതിനൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. എല്ലാവരും വിചാരിക്കും ഈ ഒരു സിൽവർ കളറ് ഏറ്റവും കൂടുതൽ വില കുറഞ്ഞ ഒരു ഫിഷാണ് അരോണയുടെ ഈ സിൽവർ കളറിലേത്. പക്ഷേ അങ്ങനെയല്ല. ഈ സിൽവർ കളറിന് ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിസീസ് റെസിസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടുതലാണ്. ഈ സ്ക്രീനിൽ കാണുന്ന, ഈ വീഡിയോയിൽ കാണുന്നതല്ല സിൽവർ. ഞാനിപ്പോൾ സിൽവർ കളർ കാണിക്കാം. ഇതിനകത്ത് ഈ ആ വൈറ്റ് കളർ പോലെ തോന്നുന്ന അതാണ് സിൽവർ. സ്ക്രീനിൽ കാണുന്ന ഇമേജ് പലതരത്തിലുള്ള അരോണകളാണ്. ഫസ്റ്റ് വൺ സിൽവർ അരോണ, സെക്കൻഡ് വൺ ബാറ്റിക് അരോണ, തേർഡ് വൺ ജെറോണി, ഫോർത്ത് വൺ ലേച്ചറോട്ടി, ഫിഫ്ത്ത് വൺ ഗ്രീൻ അരോണ, സിക്സ്ത് വൺ റെഡ് ടെയിൽ ഗോൾഡൻ അരോണ, സെവൻത്ത് ബെഞ്ച റെഡ്, എയ്ത്ത് ഹൈ ബ്ലാക്ക് RTG, നയൻത്ത് ബ്ലാക്ക് അരോണ, 10th ക്രോസ് ബാക്ക് അരോണ, 11th ആഫ്രിക്കൻ അരോണ, ലാസ്റ്റ് വൺ സൂപ്പർ റെഡ് അരോണ. ഇത്രയും അരോണകളെയാണ് ഞാനിപ്പം ഇമേജായിട്ട് വീഡിയോ കാണിച്ചേക്കുന്നത്. ഇതിലേറ്റവും വില കുറഞ്ഞതിനെയാണ് ഏറ്റവും മേളിൽ കാണിച്ചത്, സിൽവർ അരോണ. അരോണ എന്ന ഫിഷിനെ ടാങ്കിൽ സിംഗിളായിട്ട് ഇടുന്നതാണ് നല്ലത്. കാരണം ഇതൊരു അഗ്രസീവ് ഫിഷ് ആയതുകൊണ്ട് തന്നെ. ചിലരിതിനെ പെയറായിട്ടിടും. പെയറായിട്ടിടുന്നത് അത്ര പ്രശ്നമില്ല. മറ്റ് മീനുകൾക്ക്, അതായത് ഇപ്പോൾ ഒരു ഗോൾഡ് ഫിഷ് ആണെങ്കിലും അങ്ങനെയുള്ള മീൻ, അല്ലെങ്കിൽ അരാപ്പയ്മയാണെങ്കിൽ പോലും ഇതിൻ്റെ കൂട്ടത്തിലിടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഫൈറ്റ് ഉണ്ടായി ഒരെണ്ണം ചത്തുപോകും. ചിലർ ഓസ്കാറിനെ അരോണയായിട്ടൊക്കെ ഇടുന്നവരുണ്ട്. അല്ലെ മറ്റു മീനുകളെ, വലിപ്പമുള്ള മീനുകളെ ഈ അരോണയുടെ കൂട്ടത്തിലൊക്കെ ഇടുന്നവരുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ട് അരാപ്പയ്മ അല്ലെങ്കിൽ അരോണ അങ്ങനെയൊക്കെ ഇടുവാണ് വലിപ്പമുള്ള മീനുകളാണ്. അപ്പം ഫൈറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, ശ്രദ്ധിക്കുക. കേരളത്തിലെ മാർക്കറ്റിൽ ഏകദേശം
1 ഫീറ്റുള്ള അരോണയ്ക്ക് 700 രൂപ മുതൽ 1000 രൂപ വരെയാണ് റേറ്റ്. അത്യാവശ്യം നല്ല രീതിക്ക് ഓക്സിജനും വേണ്ട ഒരു ഫിഷാണ് ഈ അരോണ. പുതിയതായി നമ്മൾ മീനിനെ മേടിച്ചുകൊണ്ട് ഇപ്പോൾ അരോണയല്ല ഏത് മീനാണെങ്കിലും നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് ആ ഒരു പാക്കറ്റോടെ ഇടാൻ പോകുന്ന വെള്ളത്തിൽ വെച്ച് അക്യുമേറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ പെട്ടെന്ന് ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്താൽ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അരോണ ഒരു ഫ്രഷ് വാട്ടർ ഫിഷാണ്. മെയിനായിട്ട് സൗത്ത് അമേരിക്കൻ കൺട്രിയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.